വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇടിച്ചക്ക തോരനാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഒരു ഇടിച്ചക്ക എടുത്തിട്ടുണ്ട്. തീരെ ഇളയ ചക്കയാണ് എപ്പോഴും ഇടിച്ചക്ക ഉണ്ടാക്കാനായിട്ട് ഏറ്റവും നല്ലത്. ആദ്യം തന്നെ ഇതിൻ്റെ ഞെട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇളയ ചക്ക ആയതുകൊണ്ട് തന്നെ അരക്ക് കൂടുതലായിരിക്കും. ആദ്യം തന്നെ വട്ടത്തിൽ പല കഷ്ണങ്ങളായിട്ട് ചക്ക മുറിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ മുട്ടൻവരിക്കയുടെ ഇടിച്ചക്കയാണ്. അരക്ക് കൂടുതലുള്ള ചക്ക മുറിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കത്തി ഇത്തരത്തിൽ കയറാനായിട്ടൊക്കെ കുറച്ച് പ്രയാസമായിരിക്കും. അരക്ക് കൂടുതലായിട്ടുള്ള ചക്കയാണ് രുചിയിൽ ഏറ്റവും നല്ലത് എന്നാണ് പറയാറ്. ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ സാധാരണ പേപ്പറോ ഉപയോഗിച്ച് അരക്ക് നീക്കം ചെയ്യണം. അതിനുശേഷം പുറത്തെ മുള്ള് മുഴുവനായിട്ട് നീക്കം ചെയ്തെടുക്കുന്നുണ്ട്. പണ്ടൊക്കെ ചില ചക്കയുടെ, പ്രത്യേകിച്ച് നല്ല സ്വാദുള്ള ചക്കയുടെ പുറത്തെ കരിന്തോട് മാത്രം ചെറുതായിട്ട് ചെത്തിയതിന് ശേഷം അതിന് തൊട്ട് താഴെയുള്ള മടലിൻ്റെ ഭാഗം കൂടി കറി വയ്ക്കാനായിട്ട് എടുക്കുമായിരുന്നു. ഇടിഞ്ചക്കയിൽ ഒന്നും തന്നെ കളയാനായിട്ടില്ലല്ലോ. അത്തരത്തിൽ മടലിൻ്റെ ഭാഗം എടുക്കുകയാണെങ്കിൽ ആ ഭാഗം വേവിക്കുമ്പോൾ ചട്ടിയുടെ ഏറ്റവും താഴെ വേണം ഇടാനായിട്ട്. എങ്കിൽ മാത്രമേ അത് നന്നായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ. ഇതിപ്പോൾ പുറത്തെ കരിന്തോടിനോടൊപ്പം കുറച്ച് താഴ്ത്തി മടലും കൂടി അരിഞ്ഞ് നീക്കം ചെയ്യുന്നുണ്ട്. തീരെ വലുതല്ലാത്ത ഒരു മീഡിയം സൈസ് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായി കുടഞ്ഞ് ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാ കഷ്ണങ്ങളിലേക്കും എത്തുന്ന രീതിയിൽ കുടഞ്ഞ് എടുക്കണം. ഇനി ഇതിനെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ വേകാൻ ആവശ്യമായ 1 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച ശേഷം കുക്കർ അടച്ച് 1 വിസിൽ വേവിക്കണം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് ആവി വരുത്തിയ ശേഷം വിസിലിട്ട് ലോ ഫ്ലെയിമിൽ 1 വിസിൽ വേവിച്ചെടുക്കാം. 1 വിസിൽ വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി വേണ്ടത് 1/2 മുറി തേങ്ങയാണ്. ഇതിലേക്ക് 8 വെളുത്തുള്ളി, 10 കാന്താരിമുളക്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 തണ്ട് കറിവേപ്പില, 5 ചെറിയ ഉള്ളി ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. ആദ്യം കറിവേപ്പില കൂടാതെ ബാക്കിയെല്ലാം കൂട്ടി അരച്ചെടുത്ത ശേഷം 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് 1 ചുറ്റിച്ചെടുത്താൽ മതിയാകും. അങ്ങനെ ആകുമ്പോൾ കറിവേപ്പില കൂടുതലായിട്ട് അരിഞ്ഞു പോകുകയില്ല. കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി ഇതിനെ തുറന്നു നോക്കാം. ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി കഷ്ണങ്ങളെ എല്ലാം കോരി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കുക്കറിൻ്റെ ഏറ്റവും അടിയിലായിട്ടുണ്ട്. അത് തോരനാക്കുമ്പോൾ ചേർത്ത് കൊടുക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ചെറു ചൂടോടുകൂടിയാണെങ്കിൽ കുക്കറിൽ വേവിച്ചെടുത്തതായതുകൊണ്ട് തന്നെ കൈകൊണ്ട് വേണമെങ്കിൽ പോലും ഇത് അടർത്തി എടുക്കാവുന്നതേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു ഇടുങ്കല്ല് ഉപയോഗിച്ച് ഇടിച്ചെടുത്താലും മതിയാകും. ചക്കയെല്ലാം ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത ശേഷം ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത ശേഷം 5 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ 3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് ഇളക്കിയ ശേഷം ഇടിഞ്ചക്ക ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി എടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഇടിഞ്ചക്ക വേവിച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി വെള്ളം ബാക്കിയുണ്ടെങ്കിൽ എല്ലാം കൂടി ഒഴിച്ചു കൊടുക്കരുത്. ഇതിപ്പോൾ കുറച്ച് വെള്ളം മാത്രമേ ബാക്കി വന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് മുഴുവനും ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അടച്ചു വെച്ച് നന്നായിട്ട് ആവി വരുത്തണം. ഇടയ്ക്കൊക്കെ തുറന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1 നുള്ള് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി അധികമായി പോകരുത്. അവസാനമായിട്ട് 2 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി തോർത്തി വെള്ളമൊക്കെ വറ്റിച്ചെടുക്കണം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇടിഞ്ചക്ക വെച്ചാൽ കുറയില്ല. നല്ല പൊലിമയുള്ള ഒരു തോരനാണിത്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇളക്കി കഴിക്കാൻ ഒരു പ്രത്യേക സ്വാദാണ്. വെളിച്ചെണ്ണയും തേങ്ങയും ഒക്കെ അത്യാവശ്യം നന്നായിട്ട് ചേരുന്ന ഒരു തോരനാണിത്. എങ്കിൽ മാത്രമേ ഇടിഞ്ചക്കയ്ക്ക് സ്വാദുണ്ടാവുകയുള്ളൂ. ചക്ക പിരിഞ്ഞ് 40 ദിവസം മുതലുള്ള ചക്ക ഇടിഞ്ചക്കയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കഴിയുന്നതും കുരു ഉറയ്ക്കാത്ത ചക്കയാണ് ഏറ്റവും നല്ലത്. ഇത് ഇടിഞ്ചക്കയുടെ സീസണാണ്. ഒട്ടും മായം ചേരാത്ത, വളരെ സുരക്ഷിതമായ, പോഷക സമൃദ്ധമായ, മാത്രമല്ല കേരളത്തിൽ സുലഭമായ ഒന്നാണ് ഇപ്പോൾ ഇടിഞ്ചക്ക. എല്ലാവരും കഴിയുന്നതും 1-2 ഇടിഞ്ചക്ക എങ്കിലും ഒരു സീസണിൽ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇത്തരത്തിൽ ഇടിഞ്ചക്ക ഉണ്ടാക്കി കഴിച്ചു നോക്കിയ ശേഷം അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തോളൂ. മറ്റൊരു നല്ലൊരു വിഭവമായി മറ്റൊരു അവസരത്തിൽ വീണ്ടും കാണാം. താങ്ക് യു.